സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം കൺസ്ട്രക്ഷനോടുള്ള ബന്ധത്തിൽ നമുക്ക് ആദ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. അതിന് മുന്നോടിയായിട്ട് നമ്മളെങ്ങനെ പ്ലാൻ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു കാലങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു 10-20 വർഷം മുമ്പ് അല്ലെ 30 വർഷം മുമ്പൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ പുല്ല് കഴിഞ്ഞ വീടുകൾ, അത് കഴിഞ്ഞ് ഓടിട്ട വീടുകളായി, അത് കഴിഞ്ഞ് കോൺക്രീറ്റ് വീടുകളിൽ തന്നെ പിന്നെ അന്ന് റെഡ് ഓക്സൈഡും ബ്ലാക്ക് ഓക്സൈഡും ഒക്കെ ഇട്ട വീടുകളായിരുന്നു. അത് പിന്നെ പോയി ടൈൽസായി, സെറാമിക് ടൈൽസായി. അതിനുശേഷം വെട്രിഫൈഡ് ടൈൽസും അതിൻ്റെ പുതിയ വേർഷൻ നാനോ ടെക്നോളജിയും ഡബിൾ ചാർജും അങ്ങനെയുള്ള ആർട്ടിഫിഷ്യൽ മാർബിൾസും അങ്ങനെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള നിരവധി മെറ്റീരിയലുകളും പുതിയ ടെക്നോളജികളും പുതിയ കാര്യങ്ങളൊക്കെ വീടിൻ്റെ കൺസ്ട്രക്ഷനുമായിട്ട് കടന്നു വന്നു. ഇപ്പം ചെയ്യുന്നതൊക്കെ ചിലവ് കുറച്ച് ചെയ്യാനും ചിലവ് കൂട്ടി ചെയ്യാനും വിവിധ പാഷനിൽ ചെയ്യാനും വിവിധ സ്റ്റൈലിൽ ചെയ്യാനും ഓരോ ദേശത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയൊക്കെ തനിമയെ നിലനിർത്തിക്കൊണ്ടും ട്രഡീഷണലായിട്ടും അതുപോലെ പുതിയ വെസ്റ്റേൺ സ്റ്റൈലും ഈസ്റ്റേൺ സ്റ്റൈലും അതുപോലെ അങ്ങനെയുള്ള ഓരോ കൾച്ചറിനോടനുബന്ധിച്ചുള്ള നിർമ്മാണ ശൈലികളും നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഉണ്ടെന്നുള്ളതാണ് ഒരു വാസ്തവം. എന്നാൽ ഈ കേരളത്തിൽ പൊതുവായിട്ട് ചെയ്യുമ്പോഴുണ്ടാകുന്ന ചില തെറ്റായ രീതികളെക്കുറിച്ച്, അല്ലെ തെറ്റായ എന്ന് പറഞ്ഞാൽ എൻ്റെ കാഴ്ചപ്പാടിൽ തെറ്റായ രീതി എന്ന് ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള 1-2 കാര്യത്തെക്കുറിച്ച് ഇന്ന് പറയാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നു. ആദ്യമായിട്ട് നമ്മുടെ മലയാളികളുടെ വീടിൻ്റെ സങ്കല്പം എന്നുള്ളത് നമുക്ക് ആവശ്യമുള്ളത് അത്ര അത്യാവശ്യമില്ലാത്ത, അങ്ങനെ 3 കാറ്റഗറി ആയിട്ട് ഞാൻ കാണുന്നത്. അപ്പം ഈ മലയാളികൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് ഏറ്റവും ആവശ്യമില്ലാത്ത എന്ന് പറഞ്ഞാൽ ഇത്ര ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കാര്യങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. എന്നാൽ അത്യാവശ്യമുള്ളതും ആവശ്യമുള്ളതുമായിരിക്കുന്ന കാര്യങ്ങൾക്ക് ചിലപ്പോൾ ആദ്യം ഈ അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് കൂടുതൽ പണം ചിലവഴിച്ച് അവസാനം എത്തുമ്പോൾ അവർക്ക് വേണ്ട അത്യാവശ്യമുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ പലതിനെയും ഒഴിവാക്കേണ്ടി വരും, അവരുടെ ബഡ്ജറ്റിൽ തീർക്കാൻ കഴിയാതെ വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഒരു വീടിന് പണി നടക്കുമ്പോൾ അതിൻ്റെ സ്ട്രക്ചറും വാളുകളും ഭിത്തികളൊക്കെ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടതാണ്, ഫ്ലോറിങ് അത്യാവശ്യമായിട്ട് വേണ്ടതാണ്, വീടിൻ്റെ ഉള്ളിൽ ആവശ്യമുള്ള ഫർണിച്ചറുകളും കബോർഡും മോഡുലർ കിച്ചൺ അങ്ങനെയുള്ളതും ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ പലരും വീടിൻ്റെ പുറത്തുള്ള ലുക്ക് കൂട്ടാൻ വേണ്ടി ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം പുറത്ത് ആവശ്യമില്ലാത്ത കോളങ്ങളും പില്ലറുകളും ഡിസൈനുകളും അതിൻ്റെ വർക്കുകൾ, എക്സ്റ്റീരിയർ വർക്കുകളിലൊക്കെ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ലാസ്റ്റ് അകത്തുള്ള വർക്കുകൾ ചെയ്യാറാകുമ്പോഴത്തേക്കും ഫൈനൽ സ്റ്റേജ് എത്തുമ്പോഴേക്കും അവർക്ക് ബഡ്ജറ്റില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തും. അപ്പം പ്രയോറിറ്റി എപ്പോഴും മലയാളികളുടെ സ്വഭാവത്തിൽ കൂടുതലും പുറമേ കാണിക്കാനുള്ള, പുറത്തുള്ള ആൾക്ക് ഷോയ്ക്ക് ഉള്ള ലുക്കിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ, ഡിസൈനുകൾ, പുറമേയുള്ള മോടിക്ക് വേണ്ടി കൂടുതൽ ചിലവഴിക്കുകയും അകത്തുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി, അകത്തുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ പെട്ടെന്ന് സാധനങ്ങൾ ആക്സസ് ചെയ്യാനും അതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റുകൾക്കും ഫർണിച്ചറുകൾക്കും കബോർഡുകൾക്കും വാർഡ്രോബിനും കിച്ചൻ്റെ മോഡുലർ കിച്ചൺ സ്റ്റോറേജ്, ക്രോക്കറി അങ്ങനെയൊക്കെയുള്ളതിനൊക്കെ പലപ്പോഴും അകത്തുള്ളതല്ലേ അതാരും കാണുന്നില്ലല്ലോ എന്നുള്ള നിലയ്ക്ക് അത് പിന്നീടത്തേക്കാക്കി പ്രാധാന്യമില്ലാതാക്കി കളയുകയും ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ കണക്ക് കൂട്ടുന്നത് ഈ പുറത്തുള്ളതിനേക്കാൾ പ്രാധാന്യമുള്ളതാണ് അകത്തുള്ളത്.
വീടിൻ്റെ സൗകര്യങ്ങൾ നമ്മളാണ് ജീവിക്കുന്നത്, നമ്മുടേതായ രീതിയിലായിരിക്കണം വീട്. നമുക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതിനുള്ള കാര്യങ്ങളാണ് വീടിനുള്ളിലുണ്ടാകേണ്ടത്. പുറത്തുള്ളത് കാണും, അത് ആ പാഷൻ മാറും, പുതിയ പാഷൻ വരും, അപ്പോൾ അത് പഴയതാവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കാര്യമായ പ്രയോജനങ്ങൾ ഉണ്ടാവാനുള്ള കാര്യമായ ഗുണമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഈ പറഞ്ഞ പല കാലഘട്ടത്തിൽ കൂടെ കടന്നു വന്ന നമ്മുടെ വീടിൻ്റെ സങ്കല്പങ്ങൾ അതെല്ലാം മാറി മാറി വരിക. ഇപ്പം ഒരു 4, 5, 10 വർഷം കഴിയുമ്പോഴത്തേക്കും ഒരു ഫാഷൻ മാറി മറ്റൊരു ഫാഷൻ വരും, ഒരു സ്റ്റൈല് മാറി മറ്റൊരു സ്റ്റൈല് വരും. പ്രത്യേകിച്ച് മലയാളികൾ ലോകം മുഴുവനുള്ളതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലെയും നല്ല നല്ല കൺസെപ്റ്റുകൾ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. എല്ലാ ആർക്കിടെക്ചർ രീതികളും എല്ലാ ചൈനീസ് ആയാലും ജാപ്പാനീസ് ആയാലും വെസ്റ്റേൺ ആയാലും അങ്ങനെയുള്ള എല്ലാ ശൈലികളും ഒരു പരിധി വരെയൊക്കെ മലയാളികളുടെ വീട് നിർമ്മാണത്തോടനുബന്ധിച്ച് അവരുടെ നിർമ്മാണ ശൈലികളിൽ കൊണ്ടുവരുന്നുണ്ട്. ഇന്ത്യയിൽ മറ്റ് ഏത് സംസ്ഥാനങ്ങളിലുള്ളതിനേക്കാളും കൂടുതൽ പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ നിർമ്മാണ രീതികൾ, പുതിയ പുതിയ കൺസെപ്റ്റുകൾ ആദ്യം വരുന്നത് പലപ്പോഴും കേരളത്തിലാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ, ഇങ്ങനെയുള്ള വീടുകളുടെ മോടിക്ക് വേണ്ടി ചിലവഴിക്കുന്നത് ഒഴിവാക്കിയാൽ വീടിൻ്റെ അകത്തളത്തിലുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്താൽ നല്ലതായിരിക്കും എന്നെൻ്റെ ഒരു അഭിപ്രായം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.